ഈ തിരക്കേറിയ ലൈഫൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് പ്രകൃതിയോടും മലനിരകളോടൊക്കെ ഇണങ്ങി ചേർന്നിട്ടുള്ള ഒരു യാത്രയായാലോ? ഈ വിന്റർ സീസണിൽ യുഎയിലെ ഗോർഫുഖാന്റെ മനോഹാരിതയും കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഗോർഫഖാൻ പട്ടണത്തിൽ നിന്ന് ഏകദേശം 30 മിനിറ്റ് യാത്ര ചെയ്താൽ അൽ സുഹുബ് റെസ്റ്റ് ഹൗസിലെത്താം. കുന്നുകയറി മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് പറക്കും തളികയുടെ ആകൃതിയിലുള്ള ക്ലൗഡ് ലോഞ്ച് എന്നറിയപ്പെടുന്ന അൽ സുഹുബ് റെസ്റ്റ് ഹൗസ് ആണ്. ഗോർഫഖാൻ നഗരത്തിന്റെ മുഴുവൻ ദൃശ്യ മനോഹാരിതയും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. ചുറ്റുപാടും കണ്ണോടിച്ചാൽ കാണാൻ കഴിയുന്നത് പർവ്വതങ്ങളുടെ വിശാല ദൃശ്യവും താഴെയുള്ള കടലിലെ നീലജലവുമാണ്. കൂടാതെ ഉന്മേഷം തരുന്ന തണുത്ത കാറ്റും. 30 മീറ്ററിൽ പരന്നു കിടക്കുന്ന വൃത്താകൃതിയിലുള്ള നടപ്പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ വിവിധ വ്യൂ പോയിന്റുകളും ആസ്വദിക്കാം. കുട്ടികൾക്ക് കളിക്കാനായി വിശാലമായ കളിസ്ഥലവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും അൽ സുഹുബ് റെസ്റ്റ് ഹൗസിൽ പ്രവേശിക്കാൻ സാധിക്കും. എല്ലാ ദിവസവും 24 മണിക്കൂറും ഇവിടെ തുറന്നിരിക്കും. കടലിന്റെ മനോഹരമായ കാഴ്ചയും തിളങ്ങുന്ന വെളിച്ചവും ആസ്വദിക്കാൻ രാത്രിയിൽ അൽ സുഹുബ് റെസ്റ്റ് ഹൗസിൽ പോകാൻ പലരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഷാർജ നഗരത്തെയും ഗോർഫഖാനെയും ബന്ധിപ്പിക്കുന്ന ഹൈവേയിലാണ് അൽ റാവിസ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. സുഹുബ് റെസ്റ്റ് ഹൗസിലേക്ക് പോകുന്ന വഴി അൽ റാഫിസ അണക്കെട്ട് കാണാൻ സാധിക്കും. സന്ദർശകർക്ക് കയാക്കിംഗ്, തടാകത്തിലെ പക്ഷികളെയും മത്സ്യങ്ങളെയും ആസ്വദിക്കുക, താറാവുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അടുത്തുള്ള റിസർവിൽ ഗസലുകളെ കാണുക എന്നിങ്ങനെയുള്ള നിരവധി വിനോദങ്ങൾ ആസ്വദിക്കാം. കൂടാതെ പെഡലോയിൽ ഡോണറ്റ് ബോട്ടിൽ ഡാമിന് ചുറ്റും കറങ്ങാനും അവസരമുണ്ട്. മണൽക്കല്ല് പർവ്വതനിരകളുടെയും തിളങ്ങുന്ന നീല റിസർവോയറിന്റെയും മനോഹരമായ കാഴ്ചകളുള്ള ഒരു പിക്നിക് ആസ്വദിക്കാനുള്ള മികച്ച സ്ഥലം കൂടിയാണിത്. യാത്രയിൽ ഭക്ഷണം കഴിക്കുവാനും വിശ്രമിക്കാനും ഇവിടെ അവസരമുണ്ട്. നീലയും പച്ചയും ചേർന്ന തടാകത്തിന് മലനിരകളുടെയും കാഴ്ച എത്ര കണ്ടാലും മതിവരില്ല.